നമസ്കാരം. കഴിഞ്ഞ ആഴ്ചയിലെ വാട്ടർഫോൾ ഗ്രീറ്റിംഗ് കാർഡ്സ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആ വാട്ടർഫോൾ ഗ്രീറ്റിംഗ് കാർഡ്സ് എങ്ങനെ ഉണ്ടാക്കാമെന്നും അതിൻ്റെ ആപ്ലിക്കേഷനും ഞാനിന്ന് പറഞ്ഞുതരാം. ആദ്യമായിട്ട് ഈ വാട്ടർഫോൾ ഗ്രീറ്റിംഗ് കാർഡ്സ് ഉണ്ടാക്കാനായിട്ട് നമുക്ക് കുറച്ച് കളർ പേപ്പേഴ്സ് ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബേസിന് വേണ്ടിയിട്ട് കാർഡ്ബോർഡ്, അതല്ലാന്നുണ്ടെങ്കിൽ സ്ക്രാപ്പ് ബുക്സ് യൂസ് ചെയ്യാം. സ്ക്രാപ്പ് ബുക്ക് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തരത്തിലെ കളർ പേപ്പേഴ്സ് ആയിട്ടുള്ള ബുക്ക്. ഇനി ഒട്ടിക്കുന്നതിന് വേണ്ടിയിട്ട് ഗമ്മ്, കട്ട് ചെയ്യാൻ സിസേഴ്സ്, സ്കെയില്, പെൻസിൽ എന്നിവയാണ് ആവശ്യം. ഇനി ഉണ്ടാക്കുന്ന രീതി പറഞ്ഞുതരാം. ഇവിടെ ഇപ്പം നമ്മൾ സർക്കിൾ ഷേപ്പിലാണ് ഈ റെയിൻബോ ഫ്ലാപ്സ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ഇന്ന് സ്ക്വയർ പീസസ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മളൊരു കളർ പേപ്പർ എടുക്കാം. കളർ പേപ്പറിനെ 4 മടക്കി അതിനെ നമുക്ക് പീസസ്, ഞാൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ച പീസസ് ആണ്. ഇനി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് താഴെ പുള്ളി ചെയ്യാനായിട്ട് നമുക്കൊരു സ്ട്രിപ്പ് ഉണ്ട് അല്ലേ. അപ്പം ഇതിന് വേണ്ടി നമുക്ക് ചാർട്ട് പേപ്പേഴ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ചാർട്ട് പേപ്പറിന് ഒരു ലോങ് സ്ട്രിപ്പ് നമ്മൾ എടുക്കുക. ഈ ലോങ് സ്ട്രിപ്പിലേക്ക് നമുക്ക് ഈ പീസസ് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം അതിന് മുൻപായിട്ട് നമുക്ക് ചെറിയൊരു മെഷർമെൻറ്റ്സ് ആവശ്യമുണ്ട്. ഈ സ്ക്വയറിൻ്റെ സെൻറ്റിമീറ്റേഴ്സ് എത്രയാണോ അത് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ സ്ക്വയർ ഇവിടെ ഇതിൻ്റെ മുകളിൽ കറക്റ്റായിട്ട് നമ്മൾ വെച്ചതിന് ശേഷം ഇവിടെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു റെഗുലർ ഇൻ്റർവെൽസിൽ നമുക്ക് ഈ 4 പേപ്പേഴ്സ് ഒട്ടിക്കാനുള്ള മാർക്കിങ്സ് കൊടുക്കാം. 1, 2, now 3 and 4. ഇങ്ങനെ 4 മാർക്കിങ്സ്. ഒരുപാട് ഗ്യാപ്പ് ആവശ്യമില്ല, ഓൾമോസ്റ്റ് ഒരു 1 സെൻറ്റിമീറ്റർ ഗ്യാപ്പ് മതി. ഇനി നമുക്കിതിലേക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കുന്നതിന് മുൻപായിട്ട് ചെറിയൊരു ഫോൾഡിങ്സ് ചെയ്യാനുണ്ട്. നമ്മൾ ഈ വരച്ചിട്ടുള്ള ലൈനിലേക്ക് വെച്ച് കറക്റ്റായിട്ട് നമ്മൾ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ നന്നായിട്ട് അമർത്തി കൊടുക്കണം. അതിനുശേഷം വീണ്ടും നെക്സ്റ്റ് ഓരോ ഇതിലും നമുക്ക് ഇങ്ങനെ ഫോൾഡിങ്സ് ചെയ്യാം. സെക്കൻഡ് ലൈനിൽ ഇങ്ങനെ നന്നായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഈ സ്ക്വയർ പീസസ് ഒട്ടിച്ചു കൊടുക്കാം. ജസ്റ്റ് ആസ് യൂഷ്വൽ നമ്മൾ ഗം അപ്ലൈ ചെയ്യുന്നു. നമ്മൾ ഒരുപാട് വേണ്ട. ഈ ഫോൾഡിങ്സിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്യരുത്. അതിൻ്റെ ഇടയിലുള്ള സ്പേസിൽ മാത്രം ഗം അപ്ലൈ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഈ പേപ്പർ പീസസ് ഒട്ടിച്ചു കൊടുക്കാം. മിഡിലായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നു. ലാസ്റ്റ് നമ്മളിതിങ്ങനെ, ഇത് ബാക്ക് സൈഡാണ്, ഇത്തരത്തിൽ ഈ ഒരു ഫോൾഡിങ് താഴേക്ക് നിൽക്കും. ഇപ്പം നമ്മൾ ഏകദേശം ഇതിൻ്റെ ഓൾമോസ്റ്റ് എത്തിയില്ല. ഇനി നമുക്കിതിനൊരു ബേസ് വേണം. ഞാൻ യൂഷ്വലി സെലക്ട് ചെയ്യാറുള്ളത് സ്ക്രാപ്പ് ബുക്സ് ആണ്. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഏതാണോ ഈ ഫോൾഡിങ്സ് മൾട്ടി കളർ ആണെങ്കിൽ കൂടി നമ്മളത് കുറച്ചും കൂടി പ്രൊജക്റ്റ് ചെയ്ത് നമുക്കൊരു ഡാറ്റ കീപ്പ് ചെയ്യാൻ ഏറ്റവും ബെസ്റ്റ് സ്ക്രാപ്പ് ബുക്സ് ആണ്. അതർവൈസ് യു ക്യാൻ യൂസ് കാർഡ്ബോർഡ്സ് യൂസ് ചെയ്യാം. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒട്ടിച്ച് വെക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു സ്ട്രിപ്പ് എടുത്തിട്ട് ബാക്കിലായിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഗം അപ്ലൈ ചെയ്തിട്ട് നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ഈ 2 തലപ്പ് നമുക്ക് ഈ സ്ക്രാപ്പ് ബുക്കിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് മുൻപായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിൻ്റെ പുറകിലൂടെ ആയിരിക്കണം ഇത് കടന്നു പോകുന്നത്. ഇനി നമുക്ക് ഈ 2 അറ്റവും ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം കുട്ടിയുടെ അടുത്ത് ഇത് പുള്ളി ചെയ്ത് നോക്കാൻ പറയാം. സോ ഇറ്റ് വിൽ മൂവ് ലൈക്ക് ദിസ്. നമ്മൾ ഒട്ടിച്ചിട്ട് അധികം നേരം ആവാത്തത് കൊണ്ടാണ് ഇതിന് ചെറിയൊരു സ്റ്റിക്കിങ് കാണുന്നത്. നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്തിട്ടുള്ള റെയിൻബോ കാർഡ്സ് നോക്കിയാൽ അറിയാം, ഇത് പുള്ളി ചെയ്യുമ്പോൾ വളരെ നീറ്റായിട്ട് അത് മൂവ് ചെയ്യുന്നത്. അപ്പോൾ ഫോൾഡിങ്സ് പ്രോപ്പർ അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും നന്നായിട്ട് ഇത് മൂവ് ചെയ്യില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ ഒരു ഗോൾ നമ്മൾ ഇത് വെച്ച് വർക്ക് ചെയ്യാനുള്ളത് പറഞ്ഞു, അറ്റൻഷൻ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാന്ന്. ഇനി അതിൻ്റെ നെക്സ്റ്റ് സ്റ്റെപ്സ് എന്ന് പറയുന്നത്, അപ്പം നമ്മൾ ഡിഫറെൻറ്റ് കാറ്റഗറീസ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കാറുണ്ട്. ഫ്രൂട്ട്സ്, ആനിമൽസ്, വെജിറ്റബിൾസ്, അങ്ങനെ. അപ്പോൾ ഓരോ കാറ്റഗറിക്ക് നമുക്ക് ഇത്തരത്തിലൊരു റെയിൻബോ ഫ്ലാപ്പ് ഉണ്ടാക്കിയാലോ. അങ്ങനെ ആ കാർഡ് ഉണ്ടാക്കുമ്പോൾ ഇപ്പം ഞാനിവിടെ വെജിറ്റബിൾസ് ആണ്, നമ്മൾ പുള്ളി ചെയ്യുമ്പോൾ ഓരോ വെജിറ്റബിൾസ് ആയിട്ട് നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത്തരത്തിൽ ഏറ്റവും ഷോർട്ട് ആദ്യം തിരഞ്ഞെടുക്കുക, പിന്നീട് നമുക്കിതിൻ്റെ ലെങ്ത്ത് കൂട്ടിക്കൊണ്ടുവരാം. ഇതുപോലെ തന്നെ നമുക്ക് കാറ്റഗറി വൈസ് വൊക്കാബുലറി കൂട്ടുന്നതിൻ്റെ ഒപ്പം കൗണ്ടിങ് ചെയ്യിക്കാൻ ഏറ്റവും ബെസ്റ്റാണ്
ഉള്ളിൽ നമ്പേഴ്സ് വെച്ചിട്ട് നമുക്ക് കൗണ്ടിങ് ചെയ്യിക്കാം, ആൽഫബറ്റ്സ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതുപോലെ തന്നെ എനിക്ക് വളരെ യൂസ്ഫുൾ ആയി തോന്നിയത് സീക്വൻഷ്യൽ സ്റ്റോറീസ്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വലിയൊരു സ്ക്വയർ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുവഴി പുൾ ചെയ്തിട്ട് നമുക്ക് സീക്വൻഷ്യൽ സ്റ്റോറീസ് കുട്ടികൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഐഡിയാസ് ഒക്കെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലും യൂസ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഈ റെയിൻബോ കാർഡ്സ് യൂസ്ഫുൾ ആയി എന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, ആവശ്യമുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.